വെൽക്കം ബാക്ക് ടു ജി ഷോപ്പ്. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ടിപ്പാണ് ഞാൻ പ്രൊവൈഡ് ചെയ്യണത്. ഇന്ന് അൺബോക്സിംഗ് ഒന്നുമില്ല, ഇത് നമ്മുടെ വീട്ടിലെ അമ്മമാർക്ക് ഹെൽപ്ഫുൾ ആയ ടിപ്പാണ്. ഇപ്പൊ നമ്മള് സാധാരണ വീടുകളിൽ കാണുന്ന പുട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയയാണ്. പുട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു കുറ്റിയാണ് ഉണ്ടാക്കാൻ പറ്റുക, പിന്നെ അത് കഴുകി കഴുകണം പിടിക്കണം എന്നൊക്കെ വേണം. പക്ഷെ ഇതിപ്പോ നമ്മൾ കുറെ പെട്ടെന്ന് ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഗസ്റ്റുകളൊക്കെ വരണമെങ്കിൽ പുട്ട് എങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാം എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിനുവേണ്ടി ആവശ്യമായ സാധനങ്ങൾ ഇത്ര ഉള്ളൂ. നമ്മള് വീടുകളിൽ കണ്ടുവരുന്നതുണ്ടോ, ഇഡ്ലി ഇഡ്ലി തട്ട് ഇഡ്ലി പാത്രമാണ്, ഇഡ്ലി പാത്രം, ഇഡ്ലി പാത്രം വെച്ചാണ് നമ്മൾ പുട്ട് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മള് അരമണിക്കൂർ കൊണ്ട് പുട്ട് പൊടി നാളേരം എല്ലാം മിക്സ് ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിന് ജസ്റ്റ് സിമ്പിൾ ആണ്. നമ്മൾ ഈ ഇഡ്ലി പാത്രത്തിന് കുറച്ച് എണ്ണ ജസ്റ്റ് ഒന്ന് പുരട്ടാം ഈ എല്ലാ തട്ടുകളിലും. അത് നമ്മള് ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ നമ്മള് പുട്ട് നമ്മൾ സാധാരണ ചെറിയ ചെറിയ ഗ്ലാസ് പല ഷേപ്പിൽ ഉണ്ടാക്കാം. അപ്പൊ ഗ്ലാസ്സിൽ നമ്മൾ നിറയ്ക്കുക, നിറച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാം. പ്രസ് ചെയ്ത് പ്രസ് ചെയ്തതിന് ശേഷം നമ്മള് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കിയതാണ്. ഇങ്ങനെ ഓരോ ഷേപ്പിന് നമ്മൾ ഗ്ലാസ്സിൽ വെച്ച ശേഷം നമ്മൾ പ്രസ് ചെയ്ത് അപ്പൊ ഈ പുട്ട് നമ്മൾ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നനവ് പാകത്തിനായില്ലെങ്കിൽ ഈ സാധനം പൊട്ടി പൊട്ടി പോകും. പിന്നെ നമ്മൾ ലാസ്റ്റ് നിറച്ചു കഴിഞ്ഞു കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് വേണം നമ്മൾ ആ ഗ്ലാസ് കമത്താൻ. അപ്പൊ നമ്മൾ ഇത് ഓൾറെഡി സെറ്റായി, ഇനി നമ്മളിത് അടച്ചു വെക്കുക. അപ്പൊ അതൊക്കെ എല്ലാം ചെയ്യണം. അപ്പൊ അതൊക്കെ അടച്ചിട്ട് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിപ്പിക്കാം. അപ്പോ ഇതിനി നമ്മളത് ആവി വെക്കാൻ വേണ്ടി ഒരു വേണ്ട ഇട്ടി പാത്രത്തിൽ വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പൊ നമ്മൾ തുറക്കാൻ പോവാണ്. നല്ല ആവി വന്നുണ്ട് നമ്മേ. ഓ ഓ കണ്ടാ, നല്ല ചൂട് പുട്ട്. എല്ലാം ഇപ്പൊ നമ്മള് എണ്ണ ഇട്ടത് കൊണ്ട് തന്നെ അത് ഒട്ടിണ്ടാവില്ല. കണ്ടാ എടുക്കാൻ എളുപ്പം. കണ്ടാ ഭയങ്കര ചൂടാണ്. ഞാൻ നോക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഭയങ്കര ചൂടാണ്ടാ. കണ്ടാ പതുക്കെ നമ്മൾ ഇടണം ചെറിയ ചെറിയ ഇതില്. അപ്പൊ നമ്മൾ സൂക്ഷിച്ചിട്ടല്ല കാര്യങ്ങളുള്ളൂ, അല്ലെങ്കിൽ നമ്മള് പതുക്കെ. കണ്ടാ ഫ്രണ്ട്സ്, നമ്മുടെ പുട്ട് റെഡി. 5 മിനിറ്റ് കൊണ്ടാണ് ഇത് റെഡി ആയത്. പുട്ട്, പപ്പടം, പിന്നെ കണ്ട കടലക്കറി. ഓ കടലക്കറിയും പപ്പടം കൂട്ടി ഒരു പിട്ടി പിടിക്കാൻ പൊളിയാണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോ നെക്സ്റ്റ് വീഡിയോ നെക്സ്റ്റ് ടൈം. G-Shopper.